कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण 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 हरे हरे राम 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 हरे हरे कृष्ण कृष्ण हरे हरे राम राम हरे हरे कृष्ण कृष्ण हरे राम राम हरे हरे कृष्ण कृष्ण हरे राम राम हरे हरे कृष्ण कृष्ण हरे राम राम हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। निगमकल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे हरे, हरे राम राम രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 12ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 1ാമത്തെ സ്കന്ധം 12ാമത്തെ അധ്യായം പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ ഭഗവാൻ ദ്വാരകയിൽ എത്തിയതൊക്കെ കുറിച്ച് പറഞ്ഞു. ഇന്നിങ്ങി നമ്മള് വീണ്ടും ആദ്യം നമ്മൾ പറയണ്ടായിരുന്നു അല്ലെ, ബ്രഹ്മാസ്ത്രം വിട്ട കാര്യങ്ങളും ഒക്കെ നമ്മൾ ആദ്യത്തെ അധ്യായങ്ങളിൽ പറയണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു പോവാണ് അല്ലെ. ആ ഭാഗത്തേക്ക് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ചാണ് പറയുന്നത്. അധ്യായം 12 PDF ഇട്ടിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടല്ലോ അല്ലെ. ഹരേ കൃഷ്ണ. ഇന്ന് സൺഡേ ആണ് അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം അധ്യായം 12 സ്കന്ധം 1 ശ്ലോകം 1. ശ്രീ ശൗനക ഉവാച അശ്വത്ഥാബ്നോപസൃഷ്ടേന ബ്രഹ്മശീർഷ്ണോരു തേജസ ഉത്തരായ ഹതോ ഗർഭ ഈശേന ജീവിത പുനഃ. ശ്രീ ശൗനക ഉവാച അശ്വത്ഥാബ്നോപസൃഷ്ടേന ബ്രഹ്മശീർഷ്ണോരു തേജസ ഉത്തരായ ഹതോ ഗർഭ ഈശേന ജീവിത പുനഃ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ബ്രഹ്മശീർഷ്ണോരു തേജസാ അയാഹതോ ഗർഭീശേന ജീവിതം വിഷ്ണോപസൃഷ്ടോവാച തേജസാ അയാഹതോ ഗർഭീശേന ജീവിതം വിഷ്ണോപസൃഷ്ടോരു തേജസാ ഉത്തരായാഹതോ ഗർഭ ഈശേന ജീവിതം പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശൗനക വാച. ശൗനക ഋഷി പറഞ്ഞു. അശ്വത്ഥാംന അശ്വത്ഥമാവിന്റെ, അതായത് ദ്രോണപുത്രൻ, ഉപസൃഷ്ടേന പ്രയോഗിക്കയാൽ ബ്രഹ്മശീർഷ്ണ അലംഘ്യമായ അസ്ത്രം, അതായത് ബ്രഹ്മാസ്ത്രം, ഒരു തേജസ അതിതാപത്താൽ, ഉത്തരായ ഉത്തരയുടെ
പരീക്ഷത്തിന്റെ മാതാവ്. ഹത നശിപ്പിക്കപ്പെട്ട, ഗർഭം, ഈശേന പരമപുരുഷനാൽ, ആജീവിത പുനരുജ്ജീവിപ്പിച്ചു, വീണ്ടും. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: ശൗനക ഋഷി പറഞ്ഞു, അശ്വത്ഥമാവിനാൽ അയക്കപ്പെട്ട ഭീഷണവും അലംഘ്യവുമായ ബ്രഹ്മാസ്ത്രത്താൽ പരീക്ഷിത് മഹാരാജാവിന്റെ മാതാവായ ഉത്തരയുടെ ഗർഭം നശിപ്പിക്കപ്പെട്ടു. എന്നാൽ പരമപുരുഷനാൽ പരീക്ഷിത് മഹാരാജാവ് രക്ഷിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ അശ്വത്ഥമാവ് എന്തയച്ചു? ബ്രഹ്മാസ്ത്രം അയച്ചു. ബ്രഹ്മാസ്ത്രം അയച്ചപ്പോ ആ ബ്രഹ്മാസ്ത്രം കൊണ്ട് എന്ത് സംഭവിച്ചു? ഉത്തരയുടെ ഗർഭം നശിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷെ ഭഗവാൻ അത് എന്ത് ചെയ്തു? ആ പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിക്കുകയും ചെയ്തു. നമ്മളിത് മുന്ന് അധ്യായത്തിൽ പറഞ്ഞതാണ്. പരീക്ഷിത് എന്താണ് ബ്രഹ്മാസ്ത്രം വിട്ട കാര്യമൊക്കെ നമ്മള് കുന്തി ദേവിയുടെ സ്തുതിക്ക് മുന്നാന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ ഒരു അധ്യായം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ കുറിച്ച്. അപ്പോൾ ഇവിടെ വീണ്ടും അതിലേക്ക് തിരിച്ചു വരാണ്. ഇവിടെ അടുത്തത് എന്താ പറഞ്ഞ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. നൈമിഷ്യാരണ്യത്തിൽ സമ്മേളിച്ച ഋഷിമാർ പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തെ സംബന്ധിച്ച് സൂത ഗോസ്വാമിയോട് ആരാഞ്ഞു. അപ്പൊ ഈ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാര് പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ച് സൂത ഗോസ്വാമിയോട് ചോദിക്കുകയാണ്. എന്നാൽ കഥാഖ്യാന വേളയിൽ ദ്രോണപുത്രന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗവും കഥയുടെ ആഖ്യാന വേളയിലെ ദ്രോണപുത്രന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗത്തെ കുറിച്ചും അർജുനനാൽ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടതും രാജ്ഞി കുന്തിദേവിയുടെ പ്രാർത്ഥനകളും പാണ്ഡവർ ഭീഷ്മരെ ശരശയ്യയിൽ ദർശിച്ചതും ഭീഷ്മദേവന്റെ പ്രാർത്ഥനകളും അനന്തരം ഭഗവാന്റെ ദ്വാരകാ പ്രയാണവും ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോ ഋഷിമാര് സൂതഗോസ്വാമിയോട് ശൗനക ഋഷികള് സൂതഗോസ്വാമിയോട് ചോദിച്ചപ്പോ എന്താ പറയാ, അശ്വത്ഥമാവ് ആ ബ്രഹ്മാസ്ത്രം വിട്ടതിനെ കുറിച്ചും അർജുനനാൽ അശ്വത്ഥമാവ് ശിക്ഷിക്കപ്പെട്ടതും പിന്നെ കുന്തിദേവിയുടെ പ്രാർത്ഥനകളും പിന്നെ പാണ്ഡവര് ഭീഷ്മരെ ശരശയിൽ ദർശിച്ചതും ഭീഷ്മദേവന്റെ പ്രാർത്ഥനകളും പിന്നെ ഭഗവാന്റെ ദ്വാരകാ പ്രയാണവും ഒക്കെ ഇപ്പൊ ചർച്ച ചെയ്തു. അങ്ങനെ ഭഗവാൻ ദ്വാരകയിൽ എത്തിച്ചേർന്നതും 16,000 രാജ്ഞിമാരോടൊപ്പം വസിച്ചതും ഒക്കെ വർണ്ണിക്കപ്പെട്ടു. പിന്നീട് ഭഗവാൻ ദ്വാരകയിൽ എത്തിച്ചേർന്നതും 16,000 രാജ്ഞിമാരോടൊപ്പം വസിച്ചതൊക്കെ വർണ്ണിക്കപ്പെട്ടു. ഇപ്പൊ മുൻ അധ്യായങ്ങളിൽ അതിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. ഋഷിമാർ അവണ്ണമുള്ള വിവരങ്ങൾ കേൾക്കുന്നതിൽ നിമഗ്നരായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ആദ്യം പറഞ്ഞു വെച്ച വിഷയത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുക ശൗനക ഋഷി അന്വേഷണം ഉന്നയിച്ചു. അങ്ങനെ അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച വിഷയം പുനരാരംഭിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഇവര് ചോദിച്ചത് എന്തായിരുന്നു? ഋഷിമാര് ചോദിച്ചത് പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തെ സംബന്ധിച്ചായിരുന്നു സൂതഗോസ്വാമിയോട് ചോദിച്ചത്, ശൗനകാദി ഋഷികൾ ചോദിച്ചത്. അപ്പൊ അദ്ദേഹം അതിന്റെ ഇടയിൽ എന്തൊക്കെ പറഞ്ഞു? ബ്രഹ്മാസ്ത്രം വിട്ട കാര്യം പറഞ്ഞു, അർജുനനാൽ അശ്വത്ഥമാവ് ശിക്ഷിക്കപ്പെട്ടത് പറഞ്ഞു, കുന്തിദേവിയുടെ പ്രാർത്ഥന പറഞ്ഞു, പാണ്ഡവര് ഭീഷ്മദേവരെ ശരശയിൽ ദർശിച്ചതും ഭീഷ്മദേവന്റെ പ്രാർത്ഥനകളും പിന്നെ ഭഗവാന്റെ ദ്വാരകാ പ്രവേശവും ഒക്കെ അതിന്റെ ഇടയിൽ ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ വീണ്ടും അതൊക്കെ കേട്ടപ്പോൾ അവരെന്താണ്, അതൊക്കെ കേൾക്കുന്നതിൽ അവർക്ക് സന്തോഷം തന്നെയായിരുന്നു. അതൊക്കെ അവർ കേട്ടിരുന്നു. അതിനുശേഷം വീണ്ടും അവർ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് അവർ തിരിച്ചു വരാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് അവർ വീണ്ടും ഈ ഒരു ചോദ്യം വീണ്ടും ചോദിക്കുന്നത്. അതായത് അവർ ആഗ്രഹിച്ചത് എന്താണ്? പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ച് അറിയാൻ അവർ ആഗ്രഹിച്ചത് കൊണ്ട് വീണ്ടും അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച വിഷയം പുനരാരംഭിക്കപ്പെട്ടിരിക്കുന്നു. ശ്ലോകം 2. തസ്യ ജന്മ മഹാബുദ്ധേ കർമാണി ച മഹാത്മനഃ നിധനം ച യഥൈവാസീത് സാപ്രേത്യാഗതവാൻ യഥാ. തസ്യ ജന്മ മഹാബുദ്ധേ കർമാണി ച മഹാത്മനഃ നിധനം ച യഥൈവാസീത് സാപ്രേത്യാഗതവാൻ യഥാ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. തസ്യ അദ്ദേഹത്തിന്റെ, മഹാരാജാവ് പരീക്ഷത്തിന്റെ,
ജന്മ ജനനം, മഹാബുദ്ധേ മഹാബുദ്ധിയുടെ, കർമാണി കർമ്മങ്ങൾ, ച മഹാ ആത്മന മഹാഭക്തന്റെ നിധനം മരണം, ച യഥാ അതേ പ്രകാരം, ഏവ നിശ്ചയമായി, ആസീത് സംഭവിച്ചു, സ അദ്ദേഹം, പ്രേത്യ മരണാനന്തര പ്രാപ്യസ്ഥാനം, ഗതവാൻ പ്രാപ്തമാക്കി, യഥാ അതേവണ്ണം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അതിബുദ്ധിമാനും ശ്രേഷ്ഠ ഭക്തനുമായ പരീക്ഷിത്ത് ചക്രവർത്തി ആ ഗർഭത്തിൽ ജനിച്ചത് എപ്രകാരമാണ്? അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് എങ്ങനെയാണ്? മരണാനന്തരം അദ്ദേഹം പ്രാപ്തമാക്കിയത് എന്ത്? ഇവിടെ ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? 3 കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, പരീക്ഷിത്ത് മഹാരാജാവ് അതിബുദ്ധിമാനായ ശ്രേഷ്ഠ ഭക്തനായിട്ടുള്ള ഭഗവാന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള ഈ പരീക്ഷിത്ത് മഹാരാജാവ് ആ ഗർഭത്തിൽ ജനിച്ചത് എപ്രകാരമാണ്? പിന്നെ അദ്ദേഹത്തിന് മരണം സംഭവിച്ചത് എങ്ങനെയാണ്? മരണാന്തരം, മരണത്തിന് ശേഷം അദ്ദേഹം എന്താണ് പ്രാപ്തമാക്കിയത്? ഈ 3 കാര്യങ്ങളാണ് ഇവർക്ക് അറിയേണ്ടതായിട്ടുള്ളത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരീക്ഷിത്ത് ചക്രവർത്തിയുടെ പുത്രന്റെ കാലം വരെയെങ്കിലും ഹസ്തിനപുരത്തിലെ, അതായത് ഇന്നത്തെ ഡൽഹി രാജാക്കന്മാർ ലോക ചക്രവർത്തിമാരായിരുന്നു. മാതാവിന്റെ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ മഹാരാജാവ് പരീക്ഷിത്ത് ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ആകയാൽ ഒരു ബ്രാഹ്മണ പുത്രന്റെ ദ്വേഷം നിമിത്തമുള്ള അകാല മൃത്യുവിൽ നിന്നും അദ്ദേഹത്തെ നിശ്ചയമായും രക്ഷിക്കാവുന്നതാണ്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ പുത്രന്റെ കാലം വരെയെങ്കിലും ഈ ഹസ്തിനപുരത്തിലെ രാജാക്കന്മാർ എന്ത് ചെയ്തിരുന്നു? ലോക ചക്രവർത്തിമാരായിട്ട് ഉണ്ടായിരുന്നു. മാതാവിന്റെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ മഹാരാജാവ് പരീക്ഷിത്ത് ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. നമുക്കറിയാം, അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം വിട്ട സമയത്ത് ഭഗവാൻ പെട്ടെന്ന് തന്നെ ഉത്തരയുടെ ഗർഭത്തിലേക്ക് ചെന്ന് ആ പരീക്ഷിത്ത് മഹാരാജാവിനെ രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. അങ്ങനെ സംരക്ഷിക്കപ്പെട്ടിരുന്നു, ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണപുത്രന്റെ ദ്വേഷ നിമിത്തമുള്ള അകാല മൃത്യുവിൽ നിന്നും അദ്ദേഹത്തെ നിശ്ചയമായും രക്ഷിക്കാവുന്നത്. അപ്പൊ ഇവിടെ ബ്രാഹ്മണപുത്രൻ ശാപം കൊടുത്തതിന്റെ ഫലമായിട്ടാണ് 7 ദിവസത്തിൽ തക്ഷകന്റെ തക്ഷകനാൽ കടിയേറ്റ് മരിക്കുമെന്ന് പറയുന്നത്. അപ്പൊ അത് നിശ്ചയമായിട്ടും അതിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കാവുന്നതാണ്. മഹാരാജാവ് പരീക്ഷിത്ത് പദവിയേറ്റ ശേഷം ഉടൻ തന്നെ കലിയുഗം പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. അപ്പൊ മഹാരാജാവ് പരീക്ഷിത്ത് രാജാവായതിനു ശേഷം ഉടനെ തന്നെ എന്ത് പ്രവർത്തിക്കാൻ തുടങ്ങി? കലിയുഗം പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. ആയതിനാൽ ആശങ്കയുടെ ആദ്യ സൂചന അത്രത്തോളം അതിബുദ്ധിമാനും ഭക്തനുമായ പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിച്ചതിൽ പ്രകടമാക്കപ്പെട്ടു. അപ്പൊ ആദ്യത്തെ സൂചനയാണ്, കലിയുഗം പ്രവർത്തിച്ചു തുടങ്ങിയതിന്റെ ആദ്യത്തെ സൂചനയാണ് എന്ത്? മഹാരാജാവ് പരീക്ഷത്തിനെ ശപിച്ചത്. ആ ശാപം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവിനെ ഭക്തനായിട്ടുള്ള ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ആ മഹാരാജാവ് പരീക്ഷത്തിനെ ശപിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് അത് കലിയുഗത്തിന്റെ ആദ്യ സൂചനയായിട്ടാണ് ഇവിടെ പറയുന്നത്. നിസ്സഹായരായ പ്രജകളുടെ സംരക്ഷകനാണ് രാജാവ്. മാത്രമല്ല അവരുടെ ക്ഷേമവും സമാധാനവും സമൃദ്ധിയും അദ്ദേഹത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ രാജാവ് എന്ന് പറയുന്നത് പ്രജകളുടെ സംരക്ഷകനാണ്. മാത്രമല്ല ഈ പ്രജകളുടെ ക്ഷേമവും സമാധാനവും സംതൃപ്തിയും ഒക്കെ ആരെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? ഈ രാജാവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നിർഭാഗ്യവശാൽ അധപതിച്ച കലിയുഗത്തിന്റെ ദുഷ്പ്രേരണയാൽ ഹതഭാഗ്യനായ ഒരു ബ്രാഹ്മണ പുത്രൻ നിരപരാധിയായ പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിക്കാൻ നിയുക്തനാക്കപ്പെടുകയും അപ്രകാരം രാജാവിനെ 7 ദിവസത്തിനകം മൃത്യുവിനെ വരിക്കാൻ സ്വയം തയ്യാറേണ്ടതാകേണ്ടതായിട്ടും വന്നു. അവിടെ പക്ഷെ നിർഭാഗ്യം എന്താ പറയുന്നത്? അധപതിച്ച കലിയുഗത്തിന്റെ ദുഷ്പ്രേരണ കൊണ്ട് ഹതഭാഗ്യനായ ഒരു ബ്രാഹ്മണപുത്രന്റെ പേരറിയാവോ? എന്താണെന്നത്? ശൃംഗി അല്ലെ? ആ ബ്രാഹ്മണ പുത്രനെ ശൃംഗിയാണ് ശപിച്ചത്. ബ്രഹ്മാസ്ത്രം വിട്ടതാണ് അശ്വത്ഥാമ. അപ്പൊ ശൃംഗിയാൽ എന്താ പറഞ്ഞ ബ്രാഹ്മണപുത്രനാൽ ശപിക്കാനായിട്ട് നിയുക്തനാക്കപ്പെടുകയും അപ്രകാരം രാജാവിനെ 7 ദിവസങ്ങൾക്കകം മൃത്യുവിനെ വരിക്കാൻ സ്വയം തയ്യാറെടുക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ 7 ദിവസത്തിനുള്ളിലെ മൃത്യുവിനെ വരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളൊരു ശാപമാണ് ആർക്ക് കിട്ടുന്നത്? മഹാരാജാവ് പരീക്ഷത്തിന് കിട്ടുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് മൃത്യുവിനെ വരിക്കാൻ അദ്ദേഹം സ്വയം തയ്യാറാകേണ്ടതായിട്ടും വന്നു. വിഷ്ണു ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നവൻ എന്ന വിശേഷഖ്യാതി പരീക്ഷിത്ത് മഹാരാജാവിനുണ്ട്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടവനാണ്
മഹാരാജാവ് പരീക്ഷിത്ത് ബ്രാഹ്മണപുത്രനാൽ അനർഹമായി ശപിക്കപ്പെട്ടപ്പോൾ സ്വരക്ഷയ്ക്കായി ഭഗവത് കൃപയെ അഭ്യർത്ഥിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നെങ്കിലും ഒരു ശുദ്ധ ഭക്തനാകിയാൽ അദ്ദേഹം അത് ആഗ്രഹിച്ചില്ല. അപ്പൊ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. അപ്പൊ തന്റെ കുറ്റം കൊണ്ടല്ല തന്നെ ആര് ശപിക്കുന്നത്? ശൃംഗി അല്ലെ ബ്രാഹ്മണപുത്രൻ ശപിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും അദ്ദേഹം എന്തിനെ ആശ്രയിച്ചില്ല? ഭഗവാന്റെ കൃപയെ ഭഗവാനോട് അഭ്യർത്ഥിക്കാനായിട്ട്. കാരണം അതിൽ നിന്ന് ഭഗവാൻ ആഗ്രഹിച്ച, ഭഗവാൻ വിചാരിച്ച നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോ വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? ഭഗവാനോട് അഭ്യർത്ഥിക്കാമായിരുന്നു തന്നെ ഈ ശാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ് ഒരു ശുദ്ധ ഭക്തനായതുകൊണ്ട് തന്നെ ഒരിക്കലും എന്ത് ആഗ്രഹിച്ചില്ല? സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ കൃപയോട് അഭ്യർത്ഥിക്കാനായിട്ട് അദ്ദേഹം ചെയ്തില്ല. ഒരു ശുദ്ധഭക്തൻ അനർഹമായ ഒരു ആനുകൂല്യവും ഒരിക്കലും ഭഗവാനോട് അർത്ഥിക്കുകയില്ല. അപ്പൊ ഒരിക്കലും ഒരു ശുദ്ധഭക്തൻ തനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അനർഹമായിട്ടുള്ള ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നില്ല. തന്റെ മേലുള്ള ബ്രാഹ്മണ ശാപം നീതിയുക്തമല്ലെന്ന് മറ്റെല്ലാവർക്കും എന്ന പോലെ പരീക്ഷിത മഹാരാജാവിനും അറിയാമായിരുന്നെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. അപ്പോ തന്നെ ശപിച്ചത് ആ ബ്രാഹ്മണന്റെ ശാപം ഒരിക്കലും എങ്ങനെയല്ല, നീതിപരമായിട്ടുള്ളതല്ല എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം എന്ത് ചെയ്തില്ല? അതിനെ പ്രതികരിക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചില്ല ഒരിക്കലും. അത് അതേപടി സ്വീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് പരീക്ഷിത് മഹാരാജാവ്. എന്തെന്നാൽ കലിയുഗം ആരംഭിച്ചുവെന്നും ആകയാൽ അതിന്റെ ആദ്യ ലക്ഷണമായ അത്യന്തം പ്രഗത്ഭരായ ബ്രാഹ്മണ സമൂഹത്തിന്റെ അധപതനം ആരംഭിച്ചു കഴിഞ്ഞു അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എന്ത് മനസ്സിലാക്കി അദ്ദേഹം? കലിയുഗം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല ആ ബ്രാഹ്മണ സമൂഹത്തിന്റെ അധപതനം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. കാലപ്രവാഹത്തിൽ ഇടപെടാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പൊ ഒരു കാലത്തിന്റെ പ്രവാഹമാണത്. അപ്പൊ അതില് ഇടപെടാനായിട്ട് അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചില്ല. അപ്പൊ ദ്വാപരയുഗം കഴിഞ്ഞു, കലിയുഗം തുടങ്ങാണ് എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ അതില് ഇടപെടാനായിട്ട് അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചില്ല. അപ്പൊ ആ ശാപം, ബ്രാഹ്മണന്റെ ആ ഒരു ശാപം, അത് ഭഗവാന്റെ ഇച്ഛയാണെന്ന് വിചാരിച്ചുകൊണ്ട് അത് അതേപടി കൈപ്പറ്റാണ് ഇവിടെ ആര് ചെയ്യുന്നത്? പരീക്ഷിത് മഹാരാജാവ് ചെയ്യുന്നത്. എന്നാൽ അത്യന്തം ഉത്സാഹത്തോടു കൂടിയും സമുചിതമായും മരണത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം സ്വയം തയ്യാറെടുത്തു. ഭാഗ്യശാലിയാകയാൽ മൃത്യുവിനെ വരിക്കാൻ സ്വയം സജ്ജനാകാനായി അദ്ദേഹത്തിന് 7 ദിനമെങ്കിലും ലഭിച്ചു. അപ്രകാരം ശ്രേഷ്ഠ സാധ്യവും ഭഗവത് ഭക്തനുമായ ശുകദേവ ഗോസ്വാമിയുടെ സംസർഗത്താൽ അദ്ദേഹം ആ സമയത്തെ ഉചിതമാംവിധം വിനിയോഗിച്ചു. കൂടെ അദ്ദേഹത്തിന് നമുക്ക് മനസ്സിലായി 7 ദിവസത്തിനുള്ളിൽ മരണം സംഭവിക്കുന്നു മനസ്സിലായപ്പോ അദ്ദേഹം എന്താ ചെയ്തത്? ആ ശ്രേഷ്ഠ സാധ്യവും ഭഗവാന്റെ ഭക്തനുമായിട്ടുള്ള ശുകദേവ ഗോസ്വാമിയുടെ സംസർഗത്താൽ ആ സമയത്തെ ഉചിതമായ വിധത്തിൽ വിനിയോഗിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പൊ അദ്ദേഹം ഉത്സാഹത്തോടു കൂടി ആ മരണത്തെ അഭിമുഖീകരിക്കാനായിട്ട് സ്വയം തയ്യാറാവുകയും ആ 7 ദിവസം കൊണ്ട് എന്താണോ ഏറ്റവും വിശേഷമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യാനായിട്ട് ഇവിടെ ആര് തീരുമാനിക്കുകയാണ്? പരീക്ഷിത് മഹാരാജാവ് തീരുമാനിക്കുകയാണ്. അങ്ങനെ ശുകദേവ ഗോസ്വാമിയുടെ സംസർഗം കൊണ്ട് അത് വിനിയോഗിക്കാനായിട്ട്, ഉചിതമായ രീതിയിൽ വിനിയോഗിക്കാനായിട്ട് ആർക്ക് സാധിച്ചു? പരീക്ഷിത് മഹാരാജാവിന് സാധിച്ചു. പക്ഷെ അത് പറയുമ്പോ നല്ലതല്ലേ? ഭഗവാൻ 7 ദിവസം കൊണ്ട് ഭഗവാന്റെ ഇത്രയും നല്ല ഒരു ശുകദേവസ്വാമിയുടെ അടുത്ത് ഭാഗവതം കിട്ടി, ഭഗവാന്റെ അടുത്തേക്ക് പോയി 7 ദിവസം കൊണ്ട് മുക്തി കിട്ടുക വളരെ നല്ലൊരു കാര്യല്ലേ? ശാപം അനുഗ്രഹമായി മാറല്ലേ ചെയ്ത്? അതെ, പരീക്ഷിത്തുമാരും ഭക്തനല്ലേ, ഭക്തനെ ഭഗവാൻ എപ്പോഴും ശപിക്കാൻ അങ്ങനെ ആയിരിക്കും. അതെ, അല്ലെ ശാപം പരീക്ഷത്ത് തെറ്റ് ചെയ്തില്ലേ? ശാപം ഉപകാരം, ഉർവശി ശാപ ഉപകാരം പരീക്ഷനെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാവുക ചെയ്ത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തദിദം ശ്ലോകം 3. തദിദം ശ്രോതുമിച്ഛാമോ ഗതിതും യതി മന്യസേ ബ്രൂഹീന ശ്രദ്ധധാനാനാം യസ്യ ജ്ഞാനമദാചുഗഃ. തദിദം ശ്രോതുമിച്ഛാമോ ഗതിതും യതി മന്യസേ ബ്രൂഹീന ശ്രദ്ധധാനാനാം യസ്യ ജ്ഞാനമദാചുഗഃ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത് എല്ലാം, ഇതം ഇത്, ശ്രോത്തും ശ്രവിക്കാനായി, ഇച്ഛാമ എല്ലാവരും ആഗ്രഹിക്കുന്നു, ഗതിതും ആഖ്യാനം ചെയ്യാനായി, യതി എങ്കിൽ, മന്യസേ അങ്ങ് വിചാരിക്കുന്നു, ബ്രൂഹി ദയവായി, വർണ്ണിച്ചാലും, ന ഞങ്ങൾ, ശ്രദ്ധധാനാനാം അത്യന്തം ആദരപൂർണരായവർ, യസ്യ ആരുടെ, ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം, അദാത് നൽകി, ശുക ശ്രീ ശുകദേവ ഗോസ്വാമി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശുകദേവ ഗോസ്വാമി ആർക്കാണോ അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകിയത്, അദ്ദേഹത്തെ, അതായത് പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് സാദരം ശ്രവിക്കുവാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. ദയവായി ഈ വിഷയത്തെ കുറിച്ച് അരുളി ചെയ്താലും. അപ്പോൾ ഇവിടെ ശുകദേവ ഗോസ്വാമി ആർക്കാണോ അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകിയിട്ടുള്ളത്, ആ അദ്ദേഹത്തെ കുറിച്ച്, ആ വ്യക്തിയെ കുറിച്ച് സാദരം ശ്രവിക്കാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. ശുകദേവ ഗോസ്വാമി ആർക്കാണ് ഈ ജ്ഞാനം പകർന്നു കൊടുത്തത്? പരീക്ഷിത്ത് മഹാരാജാവിന് 7 ദിവസം കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ രാജാവിനെ കുറിച്ച്, ആ മഹാ വ്യക്തിയെ കുറിച്ച് അറിയാനായിട്ട് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുകയാണ്. ദയവായി ഈ വിഷയത്തെ കുറിച്ച് അരുളി ചെയ്താലും എന്നാണ് ശൗനകാദി ഋഷികള് പറയുന്നതാണിത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജീവിതത്തിലെ അവശേഷിച്ച 7 ദിനങ്ങളിൽ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന് അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകി. ഉത്സാഹിയായ വിദ്യാർത്ഥിയെ പോലെ പരീക്ഷിത്ത് മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്നും ഉചിതമാവണ്ണം ശ്രവിച്ചു. ശ്രീമദ് ഭാഗവതത്തിന്റെ അവണ്ണമുള്ള ആധികാരികമായ ശ്രവണ കീർത്തനങ്ങളുടെ ഫലം ശ്രോതാവിനും വാക്താവിനും തുല്യമായി ലഭിച്ചു. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജീവിതത്തിലെ അവശേഷിച്ച 7 ദിവസങ്ങളിൽ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന് അതീന്ദ്രിയ ജ്ഞാനം പകർന്നു കൊടുത്തു. ഉത്സാഹിയായ ഒരു വിദ്യാർത്ഥിയെ പോലെ പരീക്ഷിത്ത് മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്നും ഉചിതമായ വണ്ണം അതെല്ലാം ശ്രവിച്ചു. ശ്രീമദ് ഭാഗവതത്തിന്റെ അവണ്ണമുള്ള ആധികാരികമായ ശ്രവണ കീർത്തനങ്ങളുടെ ഫലം ശ്രോതാവിനും വാക്താവിനും തുല്യമായി ലഭിച്ചു. അപ്പോ ശ്രീമദ് ഭാഗവതം നമ്മൾ ശ്രവണ കീർത്തനം ശ്രവിക്കുകയും ചെയ്യുന്നു, കീർത്തിക്കുകയും ചെയ്യുന്നു. ഒരാൾ കേൾക്കുന്നു, ഒരാൾ കീർത്തിക്കുന്നു. അപ്പൊ അതിന്റെ ഫലം ശ്രോതാവിനും വാക്താവിനും തുല്യമായിട്ട് ലഭിക്കും. എങ്ങനെയാണെങ്കിലാണ് അത് ഉചിതമായ വണ്ണം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അപ്പൊ അത് പറയുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിക്കും ഒരേപോലെ അതിന്റെ ഫലം കിട്ടും. അത് നമ്മൾ ആ രീതിയിൽ നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ, ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന നവവിധ അതീന്ദ്രിയ ഭക്തിര സേവന മാർഗങ്ങളിൽ എല്ലാമോ, അല്ലെങ്കിൽ അവയിൽ ചിലതോ, അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നും പോലുമോ യഥാവിധം അനുഷ്ഠിച്ചാൽ ഒരേപോലെ പ്രയോജനപ്രദമാകുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞൂല്ലേ, നവവിധ ഭക്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രവണം ആണ് നമ്മൾ പറഞ്ഞു. നമ്മളത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? യഥാവിധി അനുഷ്ഠിച്ചു പോരണം. ശ്രവണം എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മളിത് ഓണാക്കി വെച്ചു നമ്മൾ വേറെ എന്തെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? അതിൽ ശരിക്കും നമ്മളത് ശ്രവിച്ചുകൊണ്ടിരിക്കണം. ശരിയായ രീതിയിൽ നമ്മളത് കേൾക്കുമ്പോഴാണ് നമുക്കതിന്റെ ഫലം നമുക്ക് കിട്ടുന്നത്. യഥാവിധി അനുഷ്ഠിച്ചാൽ അതേപോലെ അതിന് പ്രയോജനപ്രദമാകും. ശ്രവണമെന്നും കീർത്തനമെന്നുള്ള ആദ്യത്തെ 2 പ്രധാന പ്രക്രിയകൾ ഗൗരവപൂർവം അനുഷ്ഠിച്ചവരായിരുന്നു മഹാരാജാവ് പരീക്ഷിത്തും ശുകദേവ ഗോസ്വാമിയും. അപ്പൊ ശുകദേവ ഗോസ്വാമി കീർത്തിച്ചു കൊണ്ടിരുന്നു, മഹാരാജാവ് പരീക്ഷിത്ത് അത് ശ്രവിച്ചു കൊണ്ടിരുന്നു. അവർ 2 പേരും അത് അതേ രീതിയിൽ ഗൗരവപൂർവത്തോടെ അനുഷ്ഠിച്ചവരായിരുന്നു, മഹാരാജാവ് പരീക്ഷിത്തും ശുകദേവ ഗോസ്വാമിയും. ആകയാൽ ഇരുവരും അവരുടെ സ്തുത്യർഹമായ യത്നത്തിൽ വിജയികളായി തീർന്നു. അത്തരം ഗൗരവപൂർണമായ ശ്രവണ കീർത്തനത്തിലൂടെ മാത്രമേ അതീന്ദ്രിയ സാക്ഷാത്കാരം പ്രാപ്തമാക്കാൻ സാധിക്കൂ. അപ്പോൾ അത്തരത്തില് ഗൗരവപൂർണമായ രീതിയിലുള്ള ശ്രവണ കീർത്തനത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ സാക്ഷാത്കാരം സാധിക്കുന്നത്. അതീന്ദ്രിയമായ ഒരു സാക്ഷാത്കാരം നേടാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ശരിയായ രീതിയിൽ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ അതിനെ സമീപിക്കേണ്ടതാണ്. അല്ലാതെ അത് സാധ്യമല്ല. ഈ കലിയുഗത്തിൽ ഒരു തരം ആത്മീയ ഗുരുവും ശിഷ്യരും വളരെ പരസ്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ കലിയുഗത്തില് ഒരു തരത്തില് ആത്മീയ ഗുരുവും ശിഷ്യരും രണ്ടും എന്താണ് വളരെ പരസ്യപ്പെടുത്തുന്നുണ്ട്. ഗുരുവിൽ നിന്ന് ഉദ്ഭുതമാകുന്ന വൈദ്യുത തരംഗങ്ങളിലൂടെ ഗുരു ആത്മീയ ശക്തി ശിഷ്യനിൽ നിവേശിപ്പിക്കുകയും ശിഷ്യനെ ആഘാതം അനുഭവിക്കപ്പെടുകയും ചെയ്യുന്നതായി പറയപ്പെടുന്നു. ശിഷ്യൻ അബോധാവസ്ഥയിലായി തീരുകയും ഗുരു സംഭരിച്ചു വെച്ച തന്റെ ആത്മീയ ശക്തി എന്ന് പറയപ്പെടുന്നതിന്റെ ശോഷണത്തിൽ പരിതപിക്കുകയും ചെയ്യുന്നു. ഈ യുഗത്തിൽ ഇത്തരം വ്യാജ പരസ്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. കൂടെ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഗുരുവിൽ നിന്നും എന്താണ് ഉദ്ഭുതമാകുന്ന വൈദ്യുത തരംഗം ഗുരു എന്ത്
എന്ത് ചെയ്യാണ്? ആത്മീയ ശക്തിയിലൂടെ ശിഷ്യനിൽ പ്രവേശിപ്പിക്കുന്നു. ആ ശിഷ്യൻ അതിന്റെ ആഘാതം അനുഭവപ്പെട്ട് അബോധാവസ്ഥയിലായി തീരുന്നു. പിന്നെ ഗുരു സംഭരിച്ച തന്റെ ആത്മീയ ശക്തി എന്ന് പറയുന്നത് അതിന്റെ ശോഷണത്തില് പരിതപിക്കും. പിന്നെ അങ്ങനെ ഈ യുഗത്തില് പലതരത്തിലുള്ള വ്യാജ തരത്തിലുള്ള പരസ്യങ്ങൾക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ, പ്രചരിപ്പിക്കുന്നുണ്ടോ? പാവം സാധാരണക്കാർ ഇത്തരം പരസ്യങ്ങളുടെ ഇരകളായി തീരുകയും ചെയ്യുന്നു. സാധാരണക്കാരാണെങ്കിലോ ഇതൊക്കെ വിശ്വസിച്ചും പോകും. ശ്രീ ശുകദേവ ഗോസ്വാമിയുടെയും അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ ശിഷ്യനായ പരീക്ഷിത് മഹാരാജാവിന്റെയും ഇടപെടലുകളിൽ അപ്രകാരമുള്ള യാതൊരു നാടോടി കഥകളും നാം കാണുന്നില്ല. അപ്പോ പരീക്ഷിത് മഹാരാജാവിന്റെ ഇടപെടലുകളിൽ അപ്രകാരമുള്ള യാതൊരു തരത്തിലുള്ള നാടോടി കഥകളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഭക്തിയോടുകൂടി മഹർഷി ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയും ശ്രേഷ്ഠനായ രാജാവ് അദ്ദേഹത്തിൽ നിന്നും യഥോചിതം ശ്രവിക്കുകയും ചെയ്യുന്നു. അപ്പോ പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്ന് ഇത് ശ്രദ്ധയോടുകൂടി ശ്രവിക്കുകയാണ് ചെയ്യുന്നത്. യഥോചിതം ശ്രവിക്കുകയും ചെയ്യുന്നു. രാജാവിന് ഗുരുവിൽ നിന്നും യാതൊരുവിധ വൈദ്യുതാഘാതവും അനുഭവപ്പെടുകയോ അതല്ലെങ്കിൽ ജ്ഞാനം സ്വീകരിക്കുമ്പോൾ രാജാവ് അബോധാവസ്ഥയിലായി തീർന്നത് ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ഗുരുവിൽ നിന്ന് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഇത് മനസ്സിലാക്കുമ്പോൾ കേൾക്കുമ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നില്ല? യാതൊരു വിധത്തിലുള്ള വൈദ്യുതാഘാതം അനുഭവപ്പെടുക അല്ലെങ്കിൽ ആ ജ്ഞാനം സ്വീകരിക്കുമ്പോൾ അബോധാവസ്ഥയിലാവുകയൊന്നും ചെയ്യുന്നില്ല. ആയതിനാൽ ആരും വേദജ്ഞാനത്തിന്റെ ചില കപട പ്രതിനിധികൾ പ്രചരിപ്പിക്കുന്ന പ്രമാണയുക്തമല്ലാത്ത പരസ്യത്തിന്റെ ഇരകളായി തീരരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന പരസ്യങ്ങൾ, തെറ്റായ രീതിയിലുള്ള പരസ്യങ്ങൾക്കൊന്നും ഇരയായി തീരാനായിട്ട് പാടുള്ളതല്ല. ഉത്സുകമായ ശ്രവണത്തിലൂടെ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും പരീക്ഷിത് മഹാരാജാവിന് ജ്ഞാനം പകർന്നു ലഭിക്കുകയാൽ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാർ മഹാരാജാവ് പരീക്ഷത്തിനെ കുറിച്ച് ശ്രവിക്കുവാൻ അങ്ങേയറ്റം ആദരപൂർണരായിരുന്നു. ഇവിടെ മഹാരാജാവ് പരീക്ഷത്തിന് ലഭിച്ച ജ്ഞാനം ആരിൽ നിന്നാണ്? ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ലഭിച്ച ആ ഒരു ജ്ഞാനം നൈമിഷാരണ്യത്തിലെ ഋഷിമാര് ശ്രവിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. പരീക്ഷത്തിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ പരീക്ഷത്തിനെ കുറിച്ച് അറിയാനായിട്ട് അവരും ആഗ്രഹിക്കുന്നു. അതീന്ദ്രിയ ജ്ഞാനം സ്വീകരിക്കേണ്ടുന്ന ഏക മാർഗം അതീന്ദ്രിയനായ ഗുരുവിൽ നിന്നുള്ള ഉത്സുകമായ ശ്രവണമാകുന്നു. അപ്പൊ നമ്മൾ അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് ഗ്രഹിക്കാനായിട്ട്, അറിയാനായിട്ട് നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? എങ്ങനെയാണ്? ആധികാരികനായ ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ അത് ശ്രവിക്കേണ്ടത്. ഇപ്പൊ ഭൗതികമായ അറിവുകൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂളിൽ പോകും, ഒരു ടീച്ചറിൽ നിന്നാണ് നമ്മൾ അതൊക്കെ കരസ്ഥമാക്കുന്നത്. അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ നമുക്ക് അറിയാൻ എന്ത് വേണം? ഒരു ഗുരു നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പൊ ഭൗതികമായ കാര്യങ്ങൾ നമുക്ക് മെറ്റീരിയൽ വേൾഡില് നമുക്കിപ്പോ പഠിക്കുവാനായിട്ട് നമ്മൾ സ്കൂളിൽ പോയി കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് അറിയുന്നതായിരിക്കും. പക്ഷെ എന്നാലും ഒരു ടീച്ചറിലൂടെയാണ് നമ്മളത് പഠിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് അതീന്ദ്രിയമായ കാര്യങ്ങൾ മറ്റേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ എന്നിട്ടും നമ്മളൊരു ടീച്ചറെ സ്വീകരിക്കുന്നു. അപ്പൊ നമുക്ക് അതീന്ദ്രിയമായ കാര്യങ്ങൾ, നമുക്ക് അറിയാത്ത, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ആരാവശ്യമാണ്? അവിടെ ഒരു ഗുരു നമുക്ക് അത്യാവശ്യമാണ്. അത്ഭുതകരങ്ങളായ ഫലങ്ങൾക്കായി ഔഷധാഭ്യാസങ്ങളുടെയോ അല്ലെങ്കിൽ ഗൂഢമായ മാസ്മര വിദ്യകളുടെയോ യാതൊരു ആവശ്യവുമില്ല. പ്രക്രിയ ലളിതമാണ്. എന്നാൽ ആത്മാർത്ഥതയുള്ളവർക്ക് മാത്രമേ അഭികാമ്യമായ ഫലം കൈവരിക്കാനാകൂ. അപ്പം ശ്രവണത്തിലൂടെ, കീർത്തനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കാണ്. അത്ഭുതകരമായ ഫലങ്ങൾക്കായി ഔഷധാഭ്യാസങ്ങളുടെയോ അല്ലെങ്കിൽ ഗൂഢമായ മാസ്മര വിദ്യയുടെയോ യാതൊരു ആവശ്യമില്ല. ഇപ്പൊ അത്ഭുതകരമായ ഒരു ഫലമാണ് നമുക്ക് എന്തിലൂടെ ലഭിക്കുന്നത്? ശ്രവണ കീർത്തനങ്ങളിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഔഷധാഭ്യാസങ്ങളുടെയോ അല്ലെങ്കിൽ ഗൂഢമായിട്ടുള്ള മാസ്മരിക വിദ്യകളുടെയോ ഒന്നും യാതൊരു ആവശ്യമില്ല. ലളിതമായിട്ടുള്ള പ്രക്രിയയാണ് എന്ത്? ആത്മാർത്ഥതയുള്ളതായിട്ട്, ആത്മാർത്ഥതയോട് കൂടി നമ്മൾ ശ്രവിക്കുക, കീർത്തിക്കുക. അതിന്റെ ഫലം കൈവരിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് യാതൊരു സംശയവും ഇല്ല. ഉറപ്പായിട്ട് നമുക്ക് അതിന്റെ ഫലം കിട്ടിയിരിക്കും. അത് ഇത്രയും ലളിതമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് എന്ത്? ശ്രവണ കീർത്തനം എന്ന് പറയുന്നത്. നമുക്ക് ചെറിയൊരു ശുകദേവസ്വാമി നമുക്ക് തന്നിട്ടുണ്ട് ഭഗവാൻ മാതാജിയിലൂടെ. ഞങ്ങൾക്കത് കേൾക്കാനായിട്ട് നമ്മൾ നൈമിശാരണത്തിൽ ഇരുന്നത് കേൾക്കണു. ഹരേ കൃഷ്ണ. ഞാനിപ്പോ ഇത് പറഞ്ഞപ്പോഴാലോചിച്ചത്, നമ്മുടെ എന്താ പറയുന്നത്, ഈ ഭാഗവതത്തിന്റെ നമുക്കിത് വായിക്കുമ്പോ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ? ഇത് വായിക്കുമ്പോ ശരിക്കും നമ്മളെ മുന്നിൽ കാണുന്ന പോലെ നമ്മള് നൈമിശാരണത്തിലായിരിക്കും ഫീലിംഗ്.
നമുക്ക് തോന്നുന്നില്ലേ? അതാണ് ഇപ്പൊ എൻ്റെ അടുത്ത് ഒരു മാതാജി മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ മൂലഭാഗവതവും ഈ ഭാഗവതവും ഒരു ഭാഗവതം പോരെ, ഈ ഭാഗവതത്തിന്റെ പ്രധാനം എന്താണെന്നുള്ളത്. പക്ഷെ എനിക്ക് മനസ്സിലായൊരു കാര്യം, മൂലഭാഗവതത്തിൽ ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണ്, എനിക്കറിയില്ല ഭാഗവതത്തിന്, പക്ഷെ എനിക്ക് മനസ്സിലായത് അതിൽ ശ്ലോകങ്ങൾ മാത്രം കുറച്ചിങ്ങനെ പറയുന്നല്ലേ ഉള്ളൂ അല്ലേ? ഹരേ കൃഷ്ണ. ആ രണ്ട് ഭാഗവതവും തമ്മിൽ നിങ്ങൾക്ക് എന്താ വ്യത്യാസം? ഇപ്പൊ നിങ്ങൾ ഇതും കേൾക്കുന്നുണ്ട്, അതും ഉണ്ടാവും. നല്ല വ്യത്യാസമുണ്ട് ഇതിന് മാതാജി, കുറച്ചും കൂടി നല്ല വ്യത്യാസമുണ്ട്. വിസ്തരിച്ചിട്ട് പറയുന്നത് മാത്രമല്ല മാതാജി, ഇത്ര നല്ല എക്സ്പ്ലനേഷൻ വേറെ എവിടെ ഇല്ല. അതായത് വിവർത്തനം ഇല്ല മൂലഭാഗത്തിൽ. അർത്ഥങ്ങളൊന്നുമില്ല, അതിൽ വിവരണങ്ങളൊന്നുമില്ല. ഇത്ര നന്നായിട്ട് പ്രഭുപാദരുടെ ഇതിലില്ല. അതായത് ഇതില് നമുക്ക് മനസ്സിലാക്കാം, ഇത് ഈ ഭാഗവതം സംസാരിക്കാണ് അല്ലേ? എനിക്ക് പറയാൻ തോന്നിയ കാര്യം എന്താണ്, ഈ ഭാഗവതം എന്താണ് ചെയ്യുന്നത്? നമ്മളോട് സംസാരിക്കാണ് ശരിക്കും. ശരിയാണ്, നമ്മുടെ അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത യഥാരൂപത്തില്. സാധാരണ അതെ വിവർത്തനമായിട്ടില്ല, പക്ഷെ യഥാരൂപത്തില് വിവരിച്ചിട്ടുണ്ട്. കണ്ടുകിട്ടെന്ന് പറയില്ലേ, അതുപോലെ യഥാർത്ഥ ഗുരുവിനെ ഭഗവാനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിപ്പോ നോക്കൂ. അല്ല, അപ്പൊ എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അപ്പൊ എനിക്കിതിപ്പോ പറഞ്ഞപ്പോഴാണ് എന്റെ മൈൻഡിൽ വന്നത്. ചിലപ്പോ അത് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓരോന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അത് ഈ ഭാഗവതത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് നമ്മളോട് സംസാരിക്കുകയാണ് ശരിക്കും. ഭാഗവതം എന്ന് പറഞ്ഞ ഭഗവാനാണെന്ന് പറയണ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും. ആ ഭാഗവതം സംസാരിക്കും. അതാണ് മൂലഭാഗവതവും ഈ ഭാഗവതവും തമ്മിലുള്ള വ്യത്യാസം. മറ്റേത് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ ആ ഫീല് നമുക്ക് കുറയുന്നത്, അതിൽ അത്രയും പോയിന്റ്സ് ഇല്ല അതുകൊണ്ട്. പക്ഷെ ഈ ഭാഗവതം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, ഇത് നമ്മളോട് സംസാരിക്കുകയാണ് ശരിക്കും. നമ്മളിത് പറയുമ്പോൾ ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ, ശ്ലോകങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. ശ്ലോകങ്ങൾ മാത്രമാണ് മനസ്സിലാകുന്നുണ്ട് മാതാജി. നമ്മളോട് ഭഗവാൻ പറയുന്ന കടുകട്ടി വാക്കുകളെല്ലാം മാതാജി സാധാരണയായിട്ടുള്ളവർക്ക്, ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ വളരെ വ്യക്തമായിട്ട് ഇതില് ഭഗവാൻ സംസാരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ, ഈ ഭാഗവതം നമുക്ക് മനസ്സിലാക്കാം നമ്മളോട് മാതാജിയുടെ രൂപത്തിൽ ഭഗവാൻ ഞങ്ങളോട് മാതാജിയാണ്. അതുകൊണ്ടാണ് ഞാനല്ലെങ്കിലും നമുക്ക് ഈ ഭാഗവതം നിങ്ങൾക്ക് വായിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ ഒരു കാരണം അതാണ്. അപ്പൊ ഇത് നമ്മളോട് സംസാരിക്കുന്നതാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു സംശയം എനിക്ക് ശ്രവിക്കുന്നത് കൊണ്ട് കുറെ ഗുണമുണ്ട്, നമ്മുടെ മനസ്സിലാ തട്ടും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇത് മൂലം തന്നെ, പക്ഷെ വിവർത്തനത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ മാതാജി. ഇത് മൂലം ആണ്, വായിക്കുന്നൊക്കെ സെയിം, പക്ഷെ വിവർത്തനത്തില് ഇത് വന്നിട്ട് എക്സ്പ്ലനേഷൻ വന്നിട്ട് ശ്രീല പ്രഭുപാദരുടെ എക്സ്പ്ലനേഷൻ ആണ് വരുന്നതും, മറ്റേത് കർമ്മികളുടെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ ലക്ഷ്യം ഭക്തിയാണല്ലോ. ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് വേണം? ഭക്തന്മാരുടെ നിന്നായിരിക്കണം നമ്മളത് കേൾക്കേണ്ടത്. നമ്മൾ പറയുന്നുണ്ടല്ലോ അത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ നമ്മളിപ്പോ സപ്താഹങ്ങൾ നടക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതില് നമുക്ക് പെട്ടെന്ന് എഫക്ട് വരാൻ എന്തുകൊണ്ടാ കാരണം? ഇതൊന്ന് ഭക്തിയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കുന്നത്, ഇത് നമ്മളോട് സംസാരിക്കുകയാണ്. ശരിക്കും നമ്മൾ ലൈവായിട്ട് നമ്മൾ കാണാണ്, നമ്മൾ അറിയാണത്, ഫീൽ ചെയ്യാണ് കറക്റ്റ് ആയിട്ട്. അതാണ് ഏറ്റവും വലിയൊരു വ്യത്യാസം എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാനത് പറയാൻ കാരണം ചോദിച്ചതുകൊണ്ട് അത് പഠിച്ചു തുടങ്ങിയതുകൊണ്ടായിരിക്കും കൂടുതൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അനുഭവം കൂടി ഉണ്ടാക്കി തന്നത്. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് ഞാനപ്പോ ബുക്ക് മേടിക്കാൻ ചിലരിപ്പോ ചോദിച്ചൊരു ചോദ്യം അതാണ്. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് മേടിക്കാതിരിക്കേണ്ട. ഇത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. ഈ ബുക്ക് മേടിച്ചാൽ ഒരിക്കലും നഷ്ടം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല അത് വായിക്കാനായിട്ട്. ഭഗവാന്റെ എന്ത് വാങ്ങിയാലും നഷ്ടം വരില്ല മാതാജി. നമ്മൾ അത് ശരിയാണ്, എന്നാലും പറഞ്ഞതാണ് ഞാൻ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് നമുക്ക് തുടങ്ങിയിട്ട് 20 നാളേക്ക് മതിയോ? കുഴപ്പമില്ല മാതാജി, ഒരു സിദ്ധം കൂടി എടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അപി പലധർമ്മരാജ പിതൃവജ്രഞ്ജയൻ പ്രജഃ നിസ്പൃഹ സർവകാമേഭ്യ കൃഷ്ണപാദാനുസേവയ. സൂത ഉവാച അപി പലധർമ്മരാജ പിതൃവജ്രഞ്ജയൻ പ്രജഃ നിസ്പൃഹ സർവകാമേഭ്യ കൃഷ്ണപാദാനുസേവയ. ചൊല്ലിക്കോളൂ.
കൃഷ്ണ. സൂത ഉവാച, ശ്രീ സൂതഗോസ്വാമി പറഞ്ഞു, അപീപലർ സമൃദ്ധിയോടെ ഭരിച്ചു. ധർമ്മരാജ, രാജാവ് യുധിഷ്ഠിരൻ, പിതൃവത് ഒരു പിതാവിനെ പോലെ, രഞ്ജയൻ പ്രസാദിപ്പിച്ചുകൊണ്ട്, പ്രജകൾ ജന്മമെടുത്ത എല്ലാവരും, നിസ്പൃഹ സ്വകീയ അഭിലാഷങ്ങളില്ലാതെ, സർവ എല്ലാം, കാമേഭ്യ ഇന്ദ്രിയ പ്രീണനത്തിൽ നിന്നും, കൃഷ്ണപാദ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങൾ, അനുസേവയ നിരന്തര സേവന സമർപ്പണത്തിന്റെ ബലത്താൽ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ സൂതഗോസ്വാമി പറഞ്ഞു, യുധിഷ്ഠിര ചക്രവർത്തി തന്റെ ഭരണകാലത്ത് എല്ലാവരോടും ഉദാരമായ ഭരണമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം ശരിക്കും ഒരു പിതാവിനെ പോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി യാതൊരു അഭിലാഷവും ഇല്ലായിരുന്നു. മാത്രമല്ല, ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളുടെ നിരന്തര സേവനത്താൽ അദ്ദേഹം എല്ലാവിധ ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ നിന്നും സ്വതന്ത്രനായിരുന്നു. അപ്പോ യുധിഷ്ഠിര ചക്രവർത്തിയുടെ, യുധിഷ്ഠിര രാജാവിന്റെ ഭരണം എങ്ങനെയാണെന്നാണ് ഇവിടെ സൂതഗോസ്വാമി പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് എല്ലാവരോടും ഉദാരമായിട്ടുള്ള ഒരു ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഒരു പിതാവിനെ പോലെ എല്ലാവരോടും എങ്ങനെയായിരുന്നു? ഒരു പിതാവിനെ പോലെ ആയിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് യാതൊരുവിധ അഭിലാഷങ്ങളും ഉണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളെ നിരന്തരം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവിധത്തിലുള്ള ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ നിന്നും സ്വതന്ത്രനുമായിരുന്നു ആര്? മഹാരാജാവ് യുധിഷ്ഠിരൻ. അപ്പൊ എല്ലാ തരത്തിലും ആരായിരുന്നു? ഒരു പിതാവിനെ പോലെ ആയിരുന്നു. പ്രജകളുടെ എല്ലാവരുടെ അടുത്തും ഒരു പിതാവിനെ പോലെ ആയിരുന്നു. യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഇല്ലാതെ ജനക്ഷേമത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു രാജാവാണ് ആര്? യുധിഷ്ഠിര മഹാരാജാവ് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധൂഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. കൃഷ്ണ എല്ലാവരും